ഇന്ന് നമ്മുടെ വീട്ടിൽ നല്ലൊരു വാഴക്കൂമ്പ് കിട്ടി. എന്നാൽ പിന്നെ അവനെ കൂമ്പ് തോരനാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് കൂമ്പ് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞതിന് ശേഷം കയ്യിൽ അല്പം വെളിച്ചെണ്ണ പുരട്ടി അതിലെ നാരൊക്കെ എടുത്ത് കളഞ്ഞു. ശേഷം അരപ്പിനായി തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, പച്ചമുളക് എന്നിവ ചതച്ചെടുക്കാം. പാനിൽ എണ്ണ ചൂടാക്കി കടുക്, കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ മൂപ്പിച്ചെടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കിയ ശേഷം അതിലേക്ക് അല്പം ഉപ്പും ചേർത്ത് ഇളക്കി നമ്മുടെ അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി അല്പം കൈവെള്ളം തളിച്ച് അടച്ചു വെച്ച് 10 മിനിറ്റ് നേരം വേവിച്ചാൽ സ്വാദിഷ്ടമായ വാഴക്കൂമ്പ് തോരൻ റെഡി.